ഹംസാസ്യം. സൂപ്പർ എന്ന് കാണിക്കുന്ന മുദ്രയില്ലേ? ആ, എൽബോസ് ലിഫ്റ്റ് ചെയ്ത് പിടിക്കണം. വാട്ട് ഈസ് ഇറ്റ്? സൂപ്പർ അല്ല, ഹംസാസ്യം. അർദ്ധചന്ദ്രം. ഗുഡ് ഗേൾ. കടകാമുഖം. ആ, എത്ര കടകാമുഖം ഉണ്ട്? ഏതൊക്കെയാ? സൂപ്പർ. മുഷ്ടി. താമ്രചൂടം. ഓ, ഇതൊക്കെ ഓർമ്മയുണ്ടോ? തൃശൂലം. നമ്പർ 3 എങ്ങനെ കാണിക്കുക? എൽബോക്ക് ലിഫ്റ്റ് ചെയ്ത് വെച്ച് പറയണം. ഓക്കെ, 2 കൈയിലും കാണിക്കണം. ശിഖരം. തൃപ്പത്താക്ക. എൽബോസ് ലിഫ്റ്റ് ചെയ്ത് പിടിക്കണം എപ്പോഴും. അർത്ഥപതാക്ക.